ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ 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 കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും ഹരേ സ്വാഗതം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീതാ പഠനം 17ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ വന്നു. ഹരേ കൃഷ്ണ. ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്നുള്ള 17ാം അധ്യായം. ഇന്നലെ നമ്മള് എന്താ കണ്ടത്? രണ്ട് ടൈപ്പ് കാറ്റഗറിയിൽ പെട്ട ആളുകളെ അല്ലെ, ദൈവികതയുള്ളവര്, ആസുരികതയിലുള്ളവര്. ശാസ്ത്രപാലനം നടത്തുന്ന കൂട്ടരും ശാസ്ത്രോക്തമായിട്ട് ജീവിക്കാത്തവരും. അത് അവരെങ്ങനെയാണ് എന്നൊക്കെ കണ്ടു. അസുര സ്വഭാവികള് ധർമ്മശാസ്ത്ര നിബന്ധനകളൊന്നും അനുസരിക്കില്ല. അങ്ങനെ ജീവിക്കുന്നവർക്ക് നീച ജന്മങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും അല്ലെ. ഭൗതികമായിട്ടുള്ള ബന്ധനത്തില് അവര് കുടുങ്ങിക്കിടക്കും. ദൈവിക ഗുണങ്ങളുള്ളവരും ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരോ ക്രമേണ ആധ്യാത്മികമായിട്ടുള്ള പരിപൂർണതയെ പ്രാപിക്കും എന്ന് നമ്മൾ കണ്ടു. പിന്നെയോ ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള കാമം, ക്രോധം, ലോഭം ഇവയെ ബുദ്ധിയുള്ളവര് ഉപേക്ഷിക്കും എന്ന് കണ്ടു. ഈ അധ്യായത്തില് നമ്മൾ എന്താണ് പഠിക്കാൻ പോണത്? ശ്രദ്ധാത്രയ വിഭാഗം, 3 വിഭാഗത്തിൽ പെട്ടത്. ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ 3 തരം വിശ്വാസം, ശ്രദ്ധ, യജ്ഞം, ദാനം, തപസ്, ആഹാരം, അങ്ങനെ എല്ലാം 3 തരത്തിലുണ്ട് എന്നിവിടെ നമുക്ക് കാണാൻ സാധിക്കും. രജ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വ്യത്യാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങള് നശ്വരങ്ങളായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കും. സാത്വികമായിട്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങള് ഹൃദയത്തെ ശുദ്ധീകരിക്കും, കൃഷ്ണനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കും. അങ്ങനെയാണ്. ശ്രദ്ധ നമുക്കറിയാം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം, ദൃഢവിശ്വാസം. എന്തിനോടാണ്? ഗുരുവാക്യങ്ങളില്, ശാസ്ത്രങ്ങളില് ഒക്കെയുള്ള വിശ്വാസം. ഫെയ്ത്ത് ഈസ് ഫൗണ്ടേഷൻ. ആ ഫെയ്ത്ത് ഉണ്ടെങ്കിലാണ് ഭഗവാനിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുള്ളൂ.
അപ്പൊ ശ്രദ്ധ തന്നെ 3 തരം ഉണ്ട്. സത്വ, രജ, തമോ. ഇത് വിഭജിച്ച് പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാവാനാണ് ഏത് തരം ശ്രദ്ധയിലൂടെ ഭഗവാനിലേക്ക് എത്താം എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ജീവിതം പരമപദപ്രാപ്തിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സത്യദർശികളുടെ വാക്കായിട്ടുള്ള ആ ശാസ്ത്രത്തിനെ പ്രമാണമാക്കണം എന്ന് നമ്മൾക്കറിയാം. എന്നാൽ ഇതറിയാനും അനുസരിക്കാനും ഒക്കെ എല്ലാവർക്കും ആവില്ല. അത്തരക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സാത്വിക ശ്രദ്ധ കൊണ്ടാണ് ഉന്നതി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് സഹായിക്കുന്ന ശാസ്ത്രജ്ഞാനം ഉണ്ടാവണം. ഒരു ഈശ്വര വിശ്വാസിക്ക് എല്ലാം ഭഗവാനായിട്ടാണ് അനുഭവപ്പെടുക. ഇനി ഒന്നും ഭഗവാൻ അല്ലാതെ ഇവിടെ ഇല്ല, അല്ലെ? ശ്രദ്ധ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് തോന്നുക. ഭഗവാന് സമർപ്പിതരായ വ്യക്തിക്ക് എപ്പോഴും ഭഗവത് സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. ഒരു കഥ പറയട്ടെ. പൂന്താനം നമുക്കറിയാം, ഗുരുവായൂരപ്പന്റെ പരമഭക്തൻ, അല്ലെ? പൂന്താനം നമ്പൂതിരി ഇല്ലത്ത് നിന്ന് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ ഇങ്ങനെ പുറപ്പെടുക. അപ്പൊ എല്ലാ മാസവും പതിവാ അങ്ങനെ വാകച്ചാർത്ത് തൊഴണം, അതാ ആഗ്രഹം. കയ്യില് ഒരു വിളക്കുണ്ട്. രാത്രിയാവുമ്പോ കുറെ ദൂരം നടന്നല്ലേ പണ്ടൊക്കെ യാത്ര. ഇപ്പൊ വിളക്കുണ്ട്, ഒരു ഓലക്കുടയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. കുറെ നടന്നു, കുറേശ്ശെ ഇരുട്ടാവാൻ തുടങ്ങി. ഇപ്പൊ കുറച്ച് കൊള്ളക്കാര് മുന്നിൽ വന്ന് വിളക്കൊക്കെ തട്ടി കളഞ്ഞു, കൊട വലിച്ചെറിഞ്ഞു. അപ്പൊ പറഞ്ഞു, കയ്യിലുള്ളത് ഇങ്ങോട്ട് എടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഭയന്ന് വിറച്ചു പൂന്താനം, ഗുരുവായൂരപ്പാ എന്നിങ്ങനെ വിളിക്കുകയാണ്. ഉറക്കെ വിളിച്ചു. അപ്പൊ ഒരു കള്ളൻ പരിഹാസത്തില് വിളി കേൾക്കുക. കുറച്ചു നിമിഷത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ മന്ത്രിയുണ്ട്, മങ്ങാട്ടച്ചൻ. കുതിരപ്പുറത്ത് അവിടെ എത്തുകയാണ് പെട്ടെന്ന്. അങ്ങനെ കൊള്ളക്കാരോട് എതിരിട്ടു. കുറെ സമയം പൂന്താനം ഇതൊക്കെ നോക്കി ഇങ്ങനെ വിറങ്ങലിച്ച് നിന്നുപോയി. മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു, പേടിക്കണ്ട, അവരൊക്കെ പോയി, നീ യാത്ര തുടർന്നോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കുറച്ചു നേരം ഒരുമിച്ച് കുറച്ചു ദൂരം നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് മങ്ങാട്ടച്ചൻ തിരിച്ചു പോവാൻ ഒരുങ്ങി. ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു. അങ്ങേക്ക് തരാനോ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന്. അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാം. അപ്പോഴേക്കും ഓർമ്മ വന്നു, കയ്യില് ഒരു പഴയ ഒരു മോതിരം തേഞ്ഞു പകുതി പോയി. അങ്ങനത്തെ ഒരു മോതിരമുണ്ട്, ഇതന്ന് അങ്ങ് സ്വീകരിക്കണം, എന്റെ ഒരു സന്തോഷത്തിനല്ലേ എന്ന് നിർബന്ധിച്ചപ്പോ അദ്ദേഹം അത് വാങ്ങിപ്പോയി. അങ്ങനെ വെളുപ്പാൻ കാലമായപ്പോ പൂന്താനം ക്ഷേത്രത്തിലെത്തി കുളിച്ച് നിർമാല്യം തൊഴാന് ആളുകളുടെ ഇടയിൽ ചെന്ന് നിൽക്കുകയാണ്. നട തുറന്നു. ബാലഗോപാലന്റെ രൂപം, മന്ദഹാസം പൊഴിക്കണ മുഖം, രത്ന കിരീടം, മാറില് വനമാല, കയ്യിലോ പൊന്നോട കുഴല്, മഞ്ഞപ്പട്ട് അരയില്. അങ്ങനെയുള്ള ആ സുന്ദര വിഗ്രഹനായിട്ടുള്ള ആ ബാലമുകുന്ദനെ കണ്ടിട്ട് എല്ലാവരും വണങ്ങി. അപ്പൊ മേശാന്തി തലേന്നത്തെ ആഭരണങ്ങളൊക്കെ എടുത്തു മാറ്റിയാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രമായിട്ട് വെച്ചു. മഞ്ഞപ്പട്ടൊക്കെ മാറ്റി, ചന്ദനച്ചാർത്ത് കുറെയൊക്കെ ഇങ്ങനെ മാറ്റി. പെട്ടെന്ന് പൂജാരി ശ്രീകോവിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, പൂന്താനം നമ്പൂതിരി ഇവിടെ ഉണ്ടോ എന്ന്. അപ്പൊ പൂന്താനം അത്ഭുതപ്പെട്ടു, എന്താണാവോ? അങ്ങനെ മുന്നിലെത്തി. അപ്പൊ ഒരു മോതിരവും അല്പം ചന്ദനവും പൂന്താനത്തിന് കൊടുത്തു. പറയാണ്, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം, വിഗ്രഹത്തിൽ ഒരു മോതിരണ്ട്, അത് പൂന്താനത്തിന് നൽകണം. സ്വപ്നല്ലേ, ഞാൻ അങ്ങനെ കരുതിയുള്ളൂ. എന്നാൽ ഇപ്പൊ നോക്കുമ്പോ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണാനുണ്ട്. അപ്പൊ പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ഛനായി വന്നത് മറ്റാരുമല്ല. നമ്മൾക്ക് ഉണർന്നെണീക്കുന്നത് മുതല് ഭഗവത് ചിന്തകൾ ഉണ്ടാവണം എപ്പോഴും. ധാമത്തിനെ കുറിച്ച് ചിന്തിക്കണം, അതുപോലെ ഭക്തരെ കുറിച്ച് ഓർക്കാം, അല്ലെ? പ്രഹ്ലാദ്, സുദാമ, അല്ലെ? ധ്രുവൻ, നാരദ മഹർഷി, അങ്ങനെയുള്ള അവരെയൊക്കെ കുറിച്ച്, വൃന്ദാവനത്തെ, ദ്വാരക, അയോധ്യ ഒക്കെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നാമത്തെ ശ്ലോകം, അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്യുത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്?
സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ശാസ്ത്രവിധികൾ അനുസരിക്കാത്ത കൂട്ടരെയും ശാസ്ത്രവിധി അനുസരിക്കുന്ന കൂട്ടരെയും കുറിച്ചൊക്കെ ഇന്നലെ നമ്മൾ കണ്ടു അല്ലേ? അപ്പൊ അവരില് അങ്ങനെ ശാസ്ത്രവിധി പിന്തുടരാത്തവര് സ്വന്തം ഭാവനയെ അനുസരിച്ചിട്ട് അവര് ആരാധന ചെയ്യുന്നെങ്കില് അവർ ഈ 3 ഗുണങ്ങളിൽ ഏതിലാണ് പെടുക എന്ന് ചോദിക്കുകയാണ്. ശാസ്ത്രം പ്രമാണമാക്കാതെ സ്വന്തം രീതിയിലുള്ള ആരാധന നടത്തുന്നവര് ഏത് ഗുണത്തിൽ പെടും എന്നാണ് അർജുനൻ. 16 നമ്മൾ കണ്ടു, 23-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തന്തേ കാമകാരത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിധി അനുസരിക്കാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് സുഖമോ പരമപദപ്രാപ്തിയോ ഒന്നും ലഭ്യമാവില്ല എന്ന് 16-ാം അധ്യായത്തിൽ പറഞ്ഞു. വേദപ്രമാണങ്ങളെ പിന്തുടർന്നവര് ദേവീ സമ്പത്തുള്ളവര്, അല്ലാത്തവര് ആസുരി സമ്പത്തുള്ളവരാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നു ഭഗവാൻ. 3-ാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയുന്നു. ശാസ്ത്രോക്ത നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത മൂലം അവയെ അനുസരിക്കാതിരിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്താലാണ്, അതിന്റെ പ്രഭാവത്താലാണ്. ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ത്രിഗുണ സംസർഗം അനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങള് ജീവാത്മാവിന് ഉണ്ടാവണം. അപ്പോ നമ്മുടെ ആ മനസ്സിന്റെ നില, മനസ്സില് എന്താണോ നമ്മുടെ വാസനകൾ ഉള്ളത് അതനുസരിച്ചായിരിക്കും ഓരോരുത്തരും ഓരോ വിശ്വാസം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ആധ്യാത്മിക ആചാര്യനെ ആശ്രയിച്ച് ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മള് എത്താൻ ശ്രമിക്കണം. ഒരാളുടെ ആർജിത സ്വഭാവത്തിനെ ആശ്രയിച്ചിട്ട് പ്രത്യേകമായിട്ടുള്ള വിശ്വാസം ഓരോരുത്തർക്കും ഉണ്ടാവും. അത് രാജ്യത്തോ താമസമോ എന്ന് ഓരോ ജീവനും അത് മൗലികമായിട്ട് പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് എല്ലാവരും തന്നെ. അധ്യായത്തില് പറഞ്ഞിട്ടുണ്ട്. അതിനാല് വ്യക്തി മൗലികമായിട്ട് പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാണ്. പക്ഷെ പരമപുരുഷനുമായിട്ട് ബന്ധം മറക്കുമ്പോഴാണ് ഈ ഭൗതിക പ്രകൃതിയോട് ഇണങ്ങിയിട്ട് ത്രിഗുണാധീനരായിട്ട് നമ്മൾ മാറുന്നത്, ഗുണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ ഭഗവാനിൽ ശരണാഗതി ചെയ്താൽ മതി, ത്രിഗുണാതീതരാവാം എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ഓരോ വ്യക്തിയും പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് അല്ലെ, വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ചാണ് ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നത്. 4-ാമത്തെ ശ്ലോകം. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗുണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് അല്ലെ അവര് തമോ ഗുണികള് ഭൂതപ്രേതങ്ങളെയൊക്കെ അവിടെ കാണുന്നു അല്ലെ, ഭൂതപ്രേതങ്ങളെയൊക്കെ ആരാധിക്കണു. രാജസ സ്വഭാവികളോ അസുരന്മാരായിട്ടുള്ളവരെയൊക്കെ ആരാധിക്കുക. എന്നാൽ സാത്വികരായവരോ ദേവന്മാരെയാണ് അല്ലെ, ശിവൻ ബ്രഹ്മാവ് അങ്ങനെയുള്ള ദേവന്മാരെയൊക്കെ ആരാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. 5-ഉം 6-ഉം ശ്ലോകത്തിന്റെ താല്പര്യം. കാമം, ആസക്തി എന്നിവയാൽ പറഞ്ഞ ഒന്നും കൂടി പറഞ്ഞിട്ട്. തമോ ഗുണികൾ ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു, സാത്വികന്മാർ ദേവന്മാരെ ആരാധിക്കുന്നു. അസുര സ്വഭാവികള് രാജസ സ്വഭാവികൾ അസുരന്മാരെ. വ്യക്തായോ? മനസ്സിലായി മാതാജി. ശരി. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ് ഇവിടെ ചെയ്യുന്നത് അല്ലെ. സ്വന്തം ശരീരത്തിനെ പോലും പീഡിപ്പിച്ചുകൊണ്ടാണ് അല്ലെ
തല മണ്ണിൽ കുഴിച്ചു വെക്കുക, ഇതൊക്കെ എന്ത് യോഗയാണ് അല്ലെ? അതുപോലെ 10,000 വർഷം 60,000 വർഷമൊക്കെ അക്കാലത്ത് തപസ്യ ചെയ്യും മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള വരം കിട്ടാന്. സ്വന്തം ശരീരമൊക്കെ ഈ പിപ്പിലാദികൾ ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും മാംസമൊക്കെ, എന്നാലും തപസ്യ നിർത്തണില്ല. അതൊക്കെ ആസുര സ്വഭാവികളാണ് ചെയ്യുക. അതൊന്നും ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. അതൊക്കെ കഠിന തപസ്, അതൊക്കെ വിഡ്ഢികള് അസുരന്മാരായവരാണ് ചെയ്യുക. അചേതസ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപക്വ ബുദ്ധികള്, സാധാരണ മനസ്ഥിതി ഉള്ളവര് വൈദിക ആജ്ഞകളെയൊക്കെ അനുസരിക്കുകയാണ് ചെയ്യുക. ആസുര സ്വഭാവികൾ അങ്ങനെയല്ല, അവർക്ക് അധപ്പതനാണ് ഉണ്ടാവുക. ചെയ്യാൻ പാടില്ലാത്തതാണ് അവര് ചെയ്യുന്നത്. അപ്പൊ ആസുരീക രീതിയിലുള്ള മെഡിറ്റേഷൻ ഒക്കെയാണ് അല്ലെ, തല കുഴിച്ചിടണത്, അങ്ങനെയൊക്കെ. അപ്പൊ അഹന്ത കാണിച്ച ഭഗവാന് ദേഷ്യാണ്. വിനയാണ് ഭഗവാന് ഇഷ്ടം അല്ലെ, അഹങ്കാരവും ഗർവവും ഇല്ലാതെ ഒരു വിനയാന്വിതനായിട്ടുള്ള ഭക്തനാവുക. അങ്ങനെയുള്ളവരെ ഈശ്വരൻ സദാ സഹായിക്കുകയാണ് ചെയ്യുക. ഇനി ആഹാരത്തിന്റെ കാര്യത്തില് അതുപോലെ യജ്ഞങ്ങള്, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തില് ഒക്കെ ഈ 3 ടൈപ്പ് ആളുകളുണ്ട്. അത് പറയാണ്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. പറയാൻ തുടങ്ങാണ്. ആഹാരത്തിലെ 3 ടൈപ്പ് ആഹാരങ്ങൾ എങ്ങനെയാണ് എന്ന് 8ാമത്തെ ശ്ലോകം. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പോ സാത്വിക ആഹാരം എങ്ങനെയുള്ളതായിരിക്കും? ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, അങ്ങനെയുള്ളതൊക്കെ അല്ലെ സാത്വികമായിട്ടുള്ള ആഹാരം. അത് ദീർഘായുസ് നൽകുന്നതാണ്, നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്, ബലം നൽകുന്നതാണ്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതാണ്, രസവത്താണ്, പ്രീതികരം, സ്നിഗ്ധം, ആസ്വാദ്യമാണ്. അങ്ങനെയുള്ള ആഹാരത്തിനെ സാത്വികം എന്ന് പറയും. അതാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ളത്. ഇനിയോ രാജസ സ്വഭാവികൾ, ഇതാണ് അല്ലെ സാത്വിക ആഹാരം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മിൽക്ക് പ്രോഡക്ട്സ്, പിന്നെ സസ്യാഹാരങ്ങള്, അതൊക്കെ അങ്ങനെ അത് പരിശുദ്ധമായി തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കുക, ഒരു തുളസിയില ഇട്ടിട്ട്. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ പ്രസാദമായിട്ട് അത് സ്വീകരിക്കുക. 9ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. രാജസ വിഭാഗത്തിൽ പെടുന്ന ആഹാരം എങ്ങനത്തെ ആയിരിക്കും? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, കടുത്ത എരിവ് അല്ലെ, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെയാണ് രാജസ സ്വഭാവം ഉള്ളവർക്ക് ഇഷ്ടമുണ്ടാവുക. അങ്ങനെ അത് കഴിക്കുന്നത് ദുഃഖത്തിനും രോഗങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്നതാണ്. ഒരുപാട് മസാലകള്, ഒരുപാട് എരിവ്, എണ്ണ, അതൊക്കെ ചേരുമ്പോ ആഹാരം അത്ര നല്ലതാവില്ല അല്ലേ? ഇവിടെ മുളകിലാ കുളിക്കണേ. മുളക് തന്നെ എന്താ പറയാ, ചില്ലി രാജ്മ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കുക. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. യാതയാമം ഗതരസം ഭൂതി പര്യുഷിതം ചെയ്ത് ഉച്ഛിഷ്ടമഭിജാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസ സ്വഭാവികൾക്ക് ഏതാ ഇഷ്ടം? പാചകം ചെയ്ത് കുറച്ച് പഴകിയത്, സ്വാദൊക്കെ പോയിട്ടുണ്ടാവും, ദുർഗന്ധം ഉണ്ടാവും. അതുപോലെ മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങള്, ഇതൊക്കെയും താമസ സ്വഭാവികള് കഴിക്കും. ഇവിടെ കേക്കൊക്കെ അല്ലെ, ഫംഗസ് വന്ന കേക്ക്,
അതുപോലെ ചീഞ്ഞു പോയിട്ടുള്ള ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെയും അവര് കഴിക്കും. അപ്പൊ നമ്മളും അല്ലെ മൂന്ന് മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തത് മോശം ആഹാരമാണെന്നാ പറയണേ. നമ്മളൊക്കെ 3 മാസം വെച്ചോണ്ടിരിക്കും അല്ലെ ഫ്രിഡ്ജിനകത്ത്. കുറെ സാമ്പാറങ്ങ് വെച്ചേക്ക അങ്ങനെയൊക്കെ. അങ്ങനെ ചെയ്യണവരൊക്കെ ഒന്ന് ഓർക്കണത് നല്ലതാ. 11ാമത്തെ ശ്ലോകം. ഫലാകാംക്ഷിഭിർയജ്ഞോ വിധിദിഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേദി മനഃ സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. സാത്വിക യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? യജ്ഞം ഫലോദ്ദേശം ഇല്ലാതെയാണ് ശ്രദ്ധയോടെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുക. അതാണ് സാത്വിക യജ്ഞം. ഒരു കർത്തവ്യമായിട്ട് ആരാധന നടത്തുക, അത് യജ്ഞം. ഇപ്പൊ അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, ഇതൊക്കെയും ഒരു യജ്ഞം തന്നെയാണ്. പ്രത്യേക ഉദ്ദേശം അല്ലെ ഫലകാംക്ഷയൊന്നും ഇല്ല. ഭഗവാനെ വന്ദിക്കാനും നമ്മള് പൂക്കൾ അർപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ പോകേണ്ടത്. ഭഗവാനോട് ഓരോന്ന് ആവശ്യപ്പെടാനല്ല അല്ലെ. നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മിൽ അടിഞ്ഞുകൂടിയ ഈ പൊടിപടലങ്ങളൊക്കെ മാറ്റി ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ജനന മരണ വൃത്തിയുടെ അഗ്നിയെ നശിപ്പിക്കുന്നതിനും അല്ലെ ശ്രീകൃഷ്ണ സങ്കീർത്തനാണ് വിധിച്ചിട്ടുള്ളത്. നമ്മൾ അതൊക്കെ ചെയ്യുക. അത് തന്നെ ഒരു യജ്ഞാണ്, നാമസങ്കീർത്തന യജ്ഞം എന്ന്. ഛേദോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയക്കൈരവ ചന്ദ്രികാവിതരണം വിദ്യാവധൂ ജീവനം. ഛേദോദർപ്പണമാർജനം, ഈ മനസ്സില് പറ്റിപ്പിടിച്ച ആ പൊടിപടലങ്ങളെ ഒക്കെ മാറ്റിയിട്ട് വേണമല്ലേ ഈ ഭഗവാനെ അവിടെ ഇരുത്തണം. എന്നിട്ട് അങ്ങനെ വേണം നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ, ഈ സംസാര സാഗരം തരണം ചെയ്യാൻ. അപ്പോ വിശ്വാസം, ആഹാരം, യജ്ഞം, തപസ് എല്ലാത്തിലും ഈ വൈവിധ്യങ്ങള് പറഞ്ഞു തരികയാണ്. 12 ആഭിസന്ധായതു ഫലം ദംഭാർത്ഥമഭിചൈവയത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഈ രാജസയജ്ഞം ഏതാണ്? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക അല്ലയോ ഭരതശ്രേഷ്ഠ. ഭൗതികമായ നേട്ടത്തിനായിട്ട് അല്ലെങ്കിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നു എന്ന് കാണിക്കാനായിട്ട് ഒക്കെ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസയജ്ഞം എന്നാണ് അറിയപ്പെടുക. 13 വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ അതുപോലെ വിശ്വാസം ഒട്ടുമില്ലാതെയും ഒക്കെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണം ഉള്ളതാണ്. തമോ ഗുണത്തിൽപ്പെടുന്ന യജ്ഞമാണ് അങ്ങനെയുള്ള യജ്ഞം. വേദവിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം എല്ലാം കഴിഞ്ഞ് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം അല്ലേ? അതുമില്ല, വിശ്വാസവും ഇല്ല, വെറുതെ എങ്ങനെ ചെയ്യണു. അത് തമോ ഗുണത്തിൽപ്പെട്ടത്. 14 ഇനി തപസ്സിനെ കുറിച്ച്, ശരീരം കൊണ്ടുള്ള തപസ്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്നാണ് പറയുക അല്ലെ. നമ്മള് ആരാധ്യന്മാരായവരെയൊക്കെ നമ്മൾ ആരാധിക്കണം അല്ലെ. ഭഗവാനെ, ബ്രാഹ്മണരെ, ആധ്യാത്മിക ആചാര്യനെ, മാതാപിതാക്കളെ, പിന്നെ മറ്റു ഉന്നതരായവരെ എല്ലാം നമ്മൾ ആരാധിക്കണം, ബഹുമാനിക്കണം. ദേഹശുദ്ധി ഉണ്ടാവണം, ലാളിത്യം വേണം, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, അഹിംസ വേണം. അതൊക്കെ ശാരീരികമായിട്ടുള്ള തപസ് എന്നുള്ള ഗണത്തിലാ വരിക. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. ജീവിതം പൂർണ്ണവും സഫലവുമാക്കുന്നതിന് 3 മാർഗങ്ങളുണ്ട്. ശരീരം, വാക്ക്, മനസ്സ് ഇവയുടെയൊക്കെ ശുദ്ധി ഉണ്ടാവണം.
പെരുമാറ്റത്തിലെ ലാളിത്യം, ബ്രഹ്മചര്യം, ബാഹ്യ ആഭ്യന്തര ശുചിത്വം, മുതിർന്നവരെ ബഹുമാനിക്കുക, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ 3 കാര്യമാണ്, ശരീരം, വാക്ക്, മനസ്സ്. BMW ആണ് അല്ലെ, ബോഡി മൈൻഡ് വേർഡ്സ്. കാർ മേടിക്കലല്ല. അപ്പൊ BMW നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് 9:34 നമ്മൾക്ക് പറഞ്ഞു തന്നു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തവൈവം ആത്മാനം മത്പരായണ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. എന്നെ തന്നെ എപ്പോഴും ഓർക്കുക, എന്നെ പ്രണമിക്കുക അല്ലെ, എന്നെ ആരാധിക്കുക. അങ്ങനെ ചെയ്യുന്നവര് എന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാ ഭഗവാനെ എങ്ങനെയാ പ്രണമിക്കേണ്ടത്? പുരുഷന്മാരാണെങ്കില് ദണ്ഡ നമസ്കാരം ചെയ്യുക, സ്ത്രീകളാണെങ്കിലോ പഞ്ചാംഗ നമസ്കാരം ചെയ്യുക. അവർക്ക് സ്ത്രീകൾ ദണ്ഡ നമസ്കാരം ചെയ്യണ്ട. ദണ്ഡ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു വടി ചെന്ന് വീഴും പോലെ നമസ്കരിക്കുക, അത് ദണ്ഡ നമസ്കാരം. പഞ്ചാംഗ നമസ്കാരമാണ് സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ അങ്ങനെ നമസ്കരിക്കാൻ സാധിക്കില്ല എങ്കില് ശരണാഗതി ഉണ്ട്, കൈ ഉയർത്തിയിട്ടുള്ള, അതും നമസ്കാരത്തിൽ തന്നെയാണ് വരിക. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ശരീരം കൊണ്ട് തപസ്യകളാണ് അതൊക്കെ. മാതാജി, അങ്ങനെ സ്ത്രീകൾ നമസ്കരിക്കുന്നതിനെ തറയിൽ മുട്ടി നമസ്കരിച്ചൂടാന്ന് പറയുന്നത് സ്ത്രീകളുടെ. അതെ, അവർക്ക് പഞ്ചാംഗ നമസ്കാരം മതി. അപ്പൊ മറ്റുള്ളവർക്ക് വ്യാകുലതയുണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കരുത് എന്നാണ്. നിരർത്ഥകമായിട്ട് സംസാരിക്കരുത്. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം എപ്പോഴും വേദഗ്രന്ഥങ്ങളെയൊക്കെ മുൻപ് നിർത്തിക്കൊണ്ടായിരിക്കണം. താൻ പറയുന്നതിന് ഉപോത്ബലകമായിട്ട് വൈദിക പ്രമാണങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചു പറയണം. അപ്പോഴാണ് അതിനൊരു ട്രസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവും, അത് വാങ്മയമായ തപസ്, വാക്കുകൊണ്ടുള്ള തപസ്, അതാണ്. 16 മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോമാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത് എന്താ? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയാണ്. അപ്പൊ മനസ്സിന്റെ തപസ് സന്തോഷവാനും സൗമ്യനുമായിട്ടിരിക്കുക അല്ലെ, കൂളായിട്ടിരിക്കുക. ഇന്ദ്രിയ ഭോഗങ്ങളിലൊക്കെ വിരക്തി ഉണ്ടാവുക. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. പുരാണ കഥകളിൽ നിന്ന് പോലും ജ്ഞാനം ഉൾക്കൊണ്ട് ഒരാൾക്ക് പരിശുദ്ധി നേടാം എന്നാണ്. വൃന്ദാവനത്തിലൊക്കെ ഉള്ളവര് അല്ലെ, ശരീരം കൊണ്ടൊക്കെ ചെയ്യുന്ന തപസ് കണ്ടു കഴിഞ്ഞാൽ അവര് 108 നമസ്കാരം ചെയ്യും അവര് ഒരേ സമയം. പിന്നെ വൃന്ദാവന പരിക്രമ, അതുപോലെ ഗോവർദ്ധന പരിക്രമയൊക്കെ അവര് ചെയ്യുമ്പോഴ് അല്ലെ, കല്ലുകള് നമസ്കരിച്ചുകൊണ്ടാണ് അവര് പ്രദക്ഷിണം വെക്കുക. ആ കല്ലുകൾ പെറുക്കി വെച്ച് അങ്ങനെ നമസ്കാരം ചെയ്ത് അവര് പരിക്രമ ചെയ്യണതൊക്കെ കാണാം. അപ്പൊ വീട്ടിലും നമ്മൾ ഭഗവാനെ നമസ്കരിക്കുക, ജപം ചെയ്യുക, അതൊക്കെ ചെയ്യുക. പിന്നെ എപ്പോഴും സംതൃപ്തരായിട്ടിരിക്കുക. മനസ്സുകൊണ്ട് പോലും ഒരാളെ കുറിച്ച് ദോഷം ചിന്തിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ, അതാണ് മനസ്സുകൊണ്ടുള്ള തപസ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇത് കന്യകമാര് അളകനന്ദ നദിയില് ഒറ്റ വസ്ത്രം എടുത്തുകൊണ്ട് കുളിക്കുകയാണ്. അപ്പോ ശുഗദേവൻ 16 വർഷം അമ്മ വാടിക അമ്മയുടെ ഗർഭത്തിൽ കിടന്നു അല്ലെ, എന്നിട്ട് പുറത്തു വന്നതാണ്. വന്ന ഉടനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആത്മജ്ഞാനിയായിട്ടുള്ള അദ്ദേഹം ഇറങ്ങുകയാണ്. അപ്പോഴ് പിതാവായിട്ടുള്ള വ്യാസദേവര് പിന്നാലെ പുത്ര പുത്ര എന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോ ഇവിടെ അളകനന്ദ നദിക്കരയിൽ കൂടെ പോകുമ്പോഴ് ഈ കന്യകമാര് ശുഗദേവൻ പോയപ്പോള് അവര് വസ്ത്രമൊന്നും എടുത്തു കൊടുത്തില്ല. എന്നാ പിന്നാലെ വ്യാസദേവൻ തൊട്ട് പിറകെ വന്നപ്പോഴ് അവരൊക്കെ വസ്ത്രം എടുത്തു കൊടുത്തു. അപ്പൊ എന്താ കാരണം? ശുഗദേവൻ ആരിലും വ്യത്യാസം കാണുന്നില്ല അല്ലെ, സ്ത്രീയാണോ പുരുഷനാണോ ഒന്നും വ്യത്യാസമില്ല. അപ്പൊ രാധാറാണിക്ക് 2 തത്തകള്, ശാരി ശുഗം.
അവര് വൃന്ദാവനത്തിലെ ഗോലോക വൃന്ദാവനത്തിൽ അവര് ഇന്നിപ്പോ നിത്യലീലയാടാനായിട്ട് ഏറ്റവും നല്ല ഉദ്യാനം ഏതാണ്, കൃഷ്ണനും രാധയ്ക്കും കളിയാടാനായിട്ട് എന്ന് അവരാ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് സഖിമാർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവര് പറഞ്ഞതിനനുസരിച്ച് സഖിമാര് അവിടെ പോയിട്ട് അലങ്കരിക്കും. ആ ഉപവനത്തിലായിരിക്കും അന്ന് ഏറ്റവും സ്വാദിഷ്ടമായ ഫലങ്ങള്, ഏറ്റവും സുഗന്ധപൂരിതമായിട്ടുള്ള പൂക്കള് ഒക്കെ വിരിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനത്തെ വനാണ് അന്നത്തെ നിത്യലീലയ്ക്കായിട്ട് പറഞ്ഞു കൊടുക്കുക. അവിടെ പോയിട്ട് നികുഞ്ചമൊക്കെ ഉണ്ടാക്കും സഖിമാര്, രാധാറാണിക്കും ശ്രീകൃഷ്ണനും ഇങ്ങനെ കളിയാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നും ചെയ്തപ്പോ രാധാറാണി അനുഗ്രഹിച്ചു, ഭാഗവതം പാരായണം ചെയ്യാൻ നിനക്കും പറയാൻ സാധിക്കട്ടെ ഭാഗവതം എന്ന്. ഇപ്പൊ രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്നു അല്ലെ, അവതരിച്ചപ്പോ എവിടെ ഭാഗവതം കേൾക്കാനാവും എന്ന് പറഞ്ഞിട്ട് ശുഗനും ഭൂമിയില് അവിടെ തെരഞ്ഞു. അങ്ങനെ നോക്കുമ്പോ കൈലാസത്തിലെ ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം കൊടുത്തുകൊണ്ടിരിക്കണ കണ്ടിട്ട് അതിന്റെ അടുത്ത് ഇങ്ങനെ ചെന്നിരുന്നു. അപ്പൊ പരമശിവൻ കഥ പറയുമ്പോ പാർവതി ദേവി മൂളുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ പാർവതി ദേവി ഉറങ്ങിപ്പോയി. ഉറങ്ങിന്നറിഞ്ഞിട്ട് ഇനി പരമശിവൻ കഥ നിർത്തിയാലോ എന്ന് കരുതിയിട്ട് ശുഗൻ ആ കഥയ്ക്കനുസരിച്ച് മൂളാൻ തുടങ്ങി, പാർവതി ദേവി മൂളുന്ന പോലെ. കുറെ കഴിഞ്ഞപ്പോ ശിവൻ ഇത് മനസ്സിലായി, പാർവതി ദേവി അല്ല മൂളുന്നത്. തത്തയെ കൊല്ലാൻ വേണ്ടി പിറകെ ഓടി. തത്ത പറന്ന് ബദ്രീനാഥിലെത്തി. അവിടെ വ്യാസദേവനോ ധർമ്മപത്നിയായിട്ടുള്ള വാടികയ്ക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അത് കേട്ടിട്ടോ അവര് അത്ഭുതത്തോടെ വായ അല്പം തുറന്നു വെച്ചിട്ട് ഇരുന്ന് കേൾക്കുക. ആ വായിലേക്ക് ഈ ശുഗൻ കയറി വയറ്റിലെത്തി. അപ്പൊ ശിവൻ അന്വേഷിച്ചു വന്നപ്പോ വ്യാസൻ പറഞ്ഞു, ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശിവൻ തിരിച്ചുപോയി. അവിടെ ശുഗൻ 16 വർഷം ഗർഭത്തിൽ കിടന്നു എന്നാണ്. അതിനുശേഷം മായ ബാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ്, മായ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് പുറത്തു വരാൻ കൂട്ടാക്കാഞ്ഞത്. അപ്പോ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു മായ ബാധിക്കില്ല. പിന്നെ ആ 16 വർഷവും വ്യാസദേവൻ ഓരോ ശിഷ്യർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതെല്ലാം കേൾക്കാനും സാധിച്ചു. അമരത്വം, അതാണ് ഭാഗവതത്തിന്റെ ഫലം. അപ്പൊ മഹാത്മാക്കൾക്ക് സ്ത്രീ പുരുഷ വിവേചനമില്ല എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെ. അവർക്ക് എല്ലാം ഒരു തപസ്യയാണ്. ശ്രദ്ധയാ 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമെന്ന് പറയാം. 3 വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, ബോഡി മൈൻഡ് ആൻഡ് വേർഡ്സ് അല്ലെ, ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട് 3 തരത്തിലുള്ള തപസ് പറഞ്ഞു. ഈ 3 തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാനായിക്കൊണ്ട് അനുഷ്ഠിച്ചാല് അത് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാം. 18 മാതാജി, ആ അപ്പം സാത്വികമല്ലാതെ ആസുരന്മാര് തപസ് ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്? തപസ് ചെയ്താല് പ്രത്യക്ഷപ്പെടും. പക്ഷെ അവരുടെ തപസ് കൊണ്ട് ഫലം ഉണ്ടാവില്ല. വരം കിട്ടിയാലും അവർക്ക് അതുകൊണ്ട് ഫലം ഉണ്ടാവില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ ഹിരണ്യകശിപു 60,000 വർഷം തപസ് ചെയ്തു. എന്തിന്? ആരാലും വധിക്കപ്പെടരുത് എന്ന്. പക്ഷെ ഭഗവാന് 1 സെക്കൻഡ് വേണ്ടി വന്നില്ല, നരസിംഹമൂർത്തിയായി വന്ന് വധിച്ചു അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ വരം നേടുന്നത് കൊണ്ട് അവർക്കതുകൊണ്ട് ഫലം കിട്ടുന്നില്ല. ഭൗതിക നേട്ടം ആഗ്രഹിക്കാതെ ആധ്യാത്മിക വിശ്വാസത്തോടെ ശരീരം, വാക്ക്, മനസ്സ് ഇവയിലൊക്കെ സാത്വികത വളർത്തിയിട്ട് പരമപുരുഷന് വേണ്ടി കർമ്മം ചെയ്യുക, അതിന് മാത്രമാണ് ഫലം ഉണ്ടാവുക. ഇപ്പൊ തീർത്ഥാടനം, ധാമത്തില് പോവല്, അങ്ങനെ അല്ലെ, ഭഗവാന് വേണ്ടിയിട്ട് വൃന്ദാവന പരിക്രമ, ഗംഗാ പരിക്രമ, ഗോവർദ്ധന പരിക്രമ അല്ലെ, അതൊക്കെ പാദം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന
സേവനങ്ങളാ. അങ്ങനെ എപ്പോഴും ഭഗവത് സേവന നിരതരാവുക, അവർക്കേ ശ്രേയസ് ഉണ്ടാവുള്ളൂ. 18 സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അപ്പൊ മറ്റുള്ളവരെ ആകർഷിച്ചിട്ട് അവരുടെ ആദരവും സഹായവും നേടാം എന്ന് കരുതിയിട്ട് തപോവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് രാജസമാണ്. ഇതിന്റെ ഫലങ്ങളും ക്ഷണികങ്ങളായിരിക്കും. അല്ലെ, പേരിനും പ്രശസ്തിക്കും വേണ്ടിയാണ് അവര് ചെയ്യുന്നത് രാജസം. 19 മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇപ്പോ ഇവിടെ ഹിരണ്യകശിപുവാണ് ഇത്. 1,00,000 വർഷമൊക്കെ തപസ് ചെയ്ത് ശക്തി നേടിയ, പക്ഷേ ഭഗവാന് ഹിരണ്യകശിപുവിനെ വധിക്കാനോ 1 സെക്കൻഡ് മതിയായിരുന്നു. രാവണനോ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി, അല്ലെ, ശിവൻ തന്നെ ഹനുമാനായിട്ട് രാവണനെ നിഗ്രഹിക്കാൻ പ്രധാനിയായി. അങ്ങനെയാണ് അസുരന്മാര് അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടിയിട്ടാണ് ഈ കഠിന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നത്. അന്യരെ നശിപ്പിക്കാനുള്ള തപസ് അത് തമോ ഗുണത്തിൽ പെടുന്നതാണ്. 20ാമത്തെ ശ്ലോകം ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്തു വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ ഇതെന്റെ കർത്തവ്യമാണ് എന്ന് കരുതിയിട്ട് ഫലേച്ഛ കൂടാതെ ചെയ്യണം. അപ്പൊ ദാനം നൽകുന്നതിന് വേണ്ട പാരാമീറ്റേഴ്സ് ആണ് പറയുന്നത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്കായിട്ടാണ് നമ്മൾ ദാനം നൽകേണ്ടത്. വൈദിക നിർദ്ദേശാനുസരണം ആത്മീയ ഉത്കർഷത്തിനുതകുന്ന ദാനങ്ങള് സാത്വികങ്ങളാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ഒരു ഇസ്കോൺ ഡിവോട്ടിയാണ്. എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആണ്. IIT-യില് IIM-ലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് എത്രയോ ലക്ഷങ്ങള് ശമ്പളമുള്ള പാക്കേജൊക്കെ കിട്ടുന്നത് അതൊക്കെ വേണ്ട വെച്ചിട്ട് അവര് 24 മണിക്കൂർ ഭഗവത് സേവന നിരതരാവാൻ തയ്യാറായിട്ട് വരുന്നതാണ്. അങ്ങനെയുള്ളവരെയാണ് ഇവിടെ കാണുന്നത്. അവര് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക, ഭഗവത്ഗീത, എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം, അതാണ് അവരുടെ ആഗ്രഹം. അതിനായിട്ട് സ്വന്തം ജീവിതം പോലും നീക്കി വെക്കുകയാണ്. ഇവിടെ ഇത് ശ്രീകൃഷ്ണ ജന്മോത്സവമാണ്. നന്ദഗോപരും യശോദാദേവിയും എല്ലാ ഗോപന്മാർക്കും ഗോപികമാരും ഒക്കെ, അല്ലെ, ശ്രീകൃഷ്ണൻ ജന്മം അറിഞ്ഞിട്ട് എല്ലാവരും കുഞ്ഞിനെ കാണാൻ വരികയാണ്. അവർക്കൊക്കെ വേണ്ട ദാനധർമാദികളൊക്കെ ചെയ്യാണ് അവർക്കൊക്കെ. അവരോ സന്തോഷത്താല് പരസ്പരം മഞ്ഞൾ വെള്ളം കോരി മേലേക്ക് ഒഴിക്കണു, വെണ്ണ എടുത്തിട്ട് വെണ്ണയും തൈരും ഒക്കെ പരസ്പരം ദേഹത്ത് പൂശണു. അങ്ങനെയൊക്കെ ചെയ്ത് അവരിങ്ങനെ സന്തോഷത്തിൽ ആറാടി നിൽക്കണ ആ ശ്രീകൃഷ്ണ ജന്മ ഉത്സവം അതാ ഇവിടെ കാണിക്കണേ. 21 യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുന ദീയതേജ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടും എന്ന് പ്രതീക്ഷിച്ച് മനസ്സില്ലാ മനസ്സോടെ ദാനം ചെയ്യുക, ഇതൊക്കെ രാജസാണ്. ഇന്നത്തെ കാലത്തോ എന്തെങ്കിലും ഒരു ചെറിയ സാധനം 50 രൂപയുടെ സാധനം കൊടുക്കുമ്പോഴത്തേക്കും അത് ഫോട്ടോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, അല്ലെ, അങ്ങനെയൊക്കെ. ഇപ്പോ വലിയ ആളുകള് സെലിബ്രിറ്റികളൊക്കെ ചെയ്താല് അത് കാണിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് അത് ഒരു അനുകരണത്തിന് അല്ലെ മാതൃകയായിട്ട് ഉപയോഗിക്കാം. അല്ലാത്തതൊക്കെ ഇങ്ങനെ വെറും ഷോ മാത്രാണ്. 22 അദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും
താമസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ താമസം ഗുണത്തിൽപ്പെട്ട ദാനം ഏതാണ്? ലഹരിപാനത്തിനോ ചൂത് കളിക്കോ ഒക്കെ വേണ്ടിയിട്ടൊന്നും നമ്മള് ദാനം ചെയ്യരുത്. ദാനാർഹന് അശ്രദ്ധ ആയിട്ടോ അവഗണനയോടോ നൽകരുത്. അതും താമസം എന്നുള്ള വകുപ്പിൽ വരും. അപ്പൊ അർഹരായവർക്ക് വിശുദ്ധമായ സ്ഥലത്ത് വെച്ചിട്ട് ഉചിതമായ കാലത്ത് ഒക്കെ ആദരവോടെ നൽകുക ദാനം. അതാണ് വേണ്ടത്. 23-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടു പോന്നു. ഓം തത് സത് എന്ന് പറഞ്ഞ യു ആർ ദ ആബ്സല്യൂട്ട് ട്രൂത്ത് എന്നാണ്. പ്രപഞ്ചത്തിന്റെ ബേസ് സൗണ്ട് ആയിട്ടുള്ള പ്രണവം അല്ലെ, ഓംകാരം. സത്ത് ഗുണത്തിൽ പെട്ടതാണെങ്കിലും നമ്മൾ ചെയ്യുന്ന യജ്ഞം, ദാനം, തപസ്, അന്നം ഇവ ഓരോന്നും പ്രകൃതിയുടെ ഗുണദോഷങ്ങളാലെ മാലിന്യം പൂണ്ടതായിരിക്കും. അപ്പൊ പരമതത്വത്തെ ലക്ഷ്യമാക്കിയിട്ട് ഓം തത് സത് എന്ന ആ വേദ സൂക്തം ചൊല്ലി സമർപ്പിക്കാം. അങ്ങനെ ആവുമ്പോ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും എന്നാണ്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എല്ലാ മന്ത്രങ്ങളും ഓം നമ ശിവായ, ഓം നാരായണായ നമ എല്ലാം വരുന്നുണ്ട് അല്ലെ, ഓം. അപ്പോ വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരിപൂർണത നേടുകയും ചെയ്യും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ആ നാമം ജപിക്കുന്ന വേളയില് മറ്റു കർമ്മങ്ങൾ നമ്മൾ ചെയ്യരുത്. കാരണം എന്താണ്? നാമം ജപിക്കുമ്പോ ആ വിശ്വാസപൂർവം ഭഗവാനിൽ ഫോക്കസ്ഡ് ആയിട്ട് നാമം ജപിക്കുമ്പോഴ് ഭഗവാൻ തന്നെ വരും എന്നാണ്. അപ്പൊ VIP, നമ്മുടെ വീട്ടിലൊരു VIP വരുമ്പോ നമ്മള് വളരെ ആദരവോടെയാണ് അല്ലെ. അതുപോലെ നമ്മുടെ നാമം കേട്ടാ ഭഗവാൻ വരും. അപ്പൊ ഭഗവാനിൽ ഫോക്കസ്ഡ് ആയിട്ട് ജപിക്കുക. അപ്പോ ഭഗവാനെ മാത്രമായിരിക്കണം അപ്പൊ മനസ്സിൽ ചിന്തിക്കാവൂ. അങ്ങനെ വരുമ്പോഴാണ്, അങ്ങനെ ജപിക്കുമ്പോഴേ ഭഗവാൻ വരൂ അല്ലെ. അങ്ങനെ അലക്ഷ്യമായിട്ട് മൾട്ടി ടാസ്കിങ് ആയിട്ടൊന്നും നാമജപം ചെയ്യരുത്. TV കണ്ടോണ്ട് അല്ലെ, അങ്ങനെയൊന്നും ചെയ്താല് നല്ലതല്ല. 25-ാമത്തെ ശ്ലോകം: ആദത്യം നഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. പൂജാരിമാരാലെ മന്ത്രധ്വനിയോടെ നമ്മൾ ചെയ്യുന്ന ഈ പൂജാതി കർമ്മങ്ങള്, പിതൃകർമ്മങ്ങള് ഒക്കെ ബന്ധനം ഉണ്ടാകാതിരിക്കാൻ ഭഗവത് സന്തോഷത്തിനും ഒക്കെ വേണ്ടി ഓം തത് സത് എന്ന് പറയാം. അത് ചെയ്തു കഴിയുമ്പോ ഇപ്പൊ ദുഃഖങ്ങളെ ഹരിക്കുന്നവനാണ് ഹരി അല്ലെ. സത് എന്ന് പറഞ്ഞാല് പരമസത്യം, എറ്റേണൽ ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഭാവന നമുക്കൊക്കെ പറയാമോ? പറയാം. നമ്മുടെ ഭാവന അത് ഈശ്വര അർപ്പണമാവുമ്പോഴ് സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ ഓം കൂടെ പറയാം എന്നാണ്. വിശിഷ്ടമാണ് ഈ ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചുകൊണ്ടുള്ള കർമ്മങ്ങള്. എല്ലായിടവും ഒരേ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ആ ഒരു ഭാവനയോടെ ഫലേച്ഛയൊക്കെ വെടിഞ്ഞിട്ട് തത് എന്ന് ഉച്ചരിച്ചിട്ട് കർമ്മം അനുഷ്ഠിക്കാം. ചിത്തമടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ഉണ്മയുണ്ടല്ലോ, അതാണ് ഈശ്വരൻ. സത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്, ആ പരമസത്യമാണ്. ഇരുപത്തിയാറും 27 അർത്ഥമാണ് പറയുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവൃത്തികളെ പോലെ
യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താ പറയണേ, നമ്മൾക്ക് എല്ലാം ലക്ഷ്യം എന്താണ്? ഏത് ചെയ്യുമ്പോഴും ഭക്തിപൂർവം ചെയ്യണം. നമ്മള് നിരപേക്ഷ തത്വം, ആ പരമസത്യത്തിനെ ലക്ഷ്യമാക്കിയിട്ട്, സത് എന്ന വാക്ക് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ സത് എന്ന് പറയും. അപ്പോ നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞം, ദാനം, തപസ് അങ്ങനെയുള്ളവ ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളത് ചെയ്യുമ്പോ നമ്മൾ സത് എന്ന് ഉച്ചരിക്കാം എന്നാണ്. ഗർഭാധാനം മുതൽ മരണം വരെ മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകളെ വിധിവിഹിത കർമ്മങ്ങള് എന്നാ പറയാ. ജീവാത്മാവിന്റെ ആത്യന്തികമായിട്ടുള്ള മുക്തിക്ക് വേണ്ടി ചെയ്യുന്ന പവിത്രീകരണ പ്രക്രിയകളാണ് അതെല്ലാം. ഇവയോടൊക്കെ ഒപ്പം ഓം തത് സത് എന്ന് പറയണം എന്നാണ്. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവാൻ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഭഗവാനെ കുറിച്ച് കേൾക്കണം, അല്ലെ? ഭാഗവതം, നിത്യം ഭാഗവത സേവയ. ശ്രീമദ് ഭാഗവതത്തില് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തരെ കുറിച്ച് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നിത്യം നമ്മള് സ്വാധ്യായം ചെയ്യണം എന്നാണ്. അപ്പോ അങ്ങനെ അതൊക്കെയും സാത്വികമായ കർമ്മങ്ങളാ, ഭഗവാനിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന കാര്യങ്ങളാ. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ ന ച തത് പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ യജ്ഞോ ദാനോ തപസ്സോ എന്ത് ചെയ്താലും അതൊക്കെ സത്തല്ല, അസത് എന്നാണ് പറയാ. ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങള് ഇവിടെയും പ്രയോജനമില്ല, അതുപോലെ ഉപരിലോകങ്ങളിലും പരലോകത്തിലും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല. അപ്പൊ ഭഗവത് പ്രീതിക്കായിട്ട് അല്ലാതെ ചെയ്യുന്നത് ഒന്നും തന്നെ ഫലപ്രദമല്ല. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങുക എന്നതാണ് ഈ അധ്യായത്തിന്റെ സന്ദേശം. അപ്പൊ മറ്റുള്ളതൊക്കെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാണ്ട് ഏത് യജ്ഞോ ദാനോ തപസ്സോ ഒന്നും ചെയ്യണ്ട. അതിലും നല്ലത് എന്താ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ഭക്തന് ഭഗവത് സേവനത്തിന് അവസരം വേണം, അത് മാത്രമായിരിക്കും ആഗ്രഹം. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിരഹൈതുകീ ത്വയി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, എനിക്ക് അങ്ങില് ഹൈതുക ഭക്തി ഉണ്ടാവണം, അങ്ങയെ സേവിക്കാനുള്ള അവസരം ഉണ്ടാവണം, അല്ലേ? അപ്പോ അത് മാത്രാണ് നാമം ജപിക്കുക എപ്പോഴും. അപ്പൊ നമ്മൾ പുറമെ നടന്നിട്ട് നാമം ജപിക്കാം, അല്ലെ? ഉറക്കമൊക്കെ വരുമ്പോ അങ്ങനെ ചെയ്യും. അപ്പൊ കേൾക്കുന്ന വൃക്ഷങ്ങൾക്ക് പോലും പുണ്യമാണ് എന്നാ. മാതാജി, ഹരേ കൃഷ്ണ. 27-ാമത്തത് ഒന്ന് പിരിച്ചു വായിക്കാമോ? 27-ാമത്തെ ശ്ലോകം വായിക്കണോ? ഒന്നുകൂടി വായിക്കാം. ശ്ലോകാണോ വായിക്കണ്ടേ? അതെ, ശ്ലോകം ഒന്ന് പിരിച്ചു വായിക്കാം. 3-ാമത്തെ വരി കറക്റ്റ് ആയിട്ട്. നോക്കട്ടെ കേട്ടോ, ഞാൻ ശ്ലോകം എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ സ്ലൈഡ് നോക്കിട്ടാ പറയണേ, ഞാൻ ടെക്സ്റ്റ് 28 സോറി 28. 28ഓ? അശ്രദ്ധയാഹോദം ദത്തം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അവിടെയാണ്, അതൊന്ന് വായിക്കാം. അസദ് ഇത്യുച്യതേ എന്നാണ്. അസദിത്യുച്യതേ പാർത്ഥ ന ച തത് പ്രേത്യനോ ഇഹ. അസദ് ഇത്യുച്യതേ എന്നാണ്. അത് അസദിത്യുച്യതേ, അസദിത്യുച്യതേ പാർത്ഥ ന ച തത് പ്രേത്യനോ ഇഹ. അസത്ത് ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള അശ്രദ്ധ കൊണ്ട് ചെയ്യണതൊക്കെ അസത്ത് എന്നതിൽ പെടും എന്ന്. പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യുമ്പോ. ഹരേ കൃഷ്ണ. അപ്പൊ ഗോലോക ചാർട്ട് നമ്മൾ ഒരു ദിവസം ചെറുതായിട്ട് ഒന്ന് നോക്കിയതാണ്, അല്ലെ? ഇപ്പോ നാരദ ഭക്തി സൂത്രത്തില് പറയും,
മഹാസംഗസ്തു ദുർലഭോ അഗമ്യോ മോക്ഷശ്ച. അപ്പൊ മഹത്തുക്കളെ സംഗമിക്കാനുള്ള അവസരം ദുർലഭവും അഗമ്യവുമാണ്. എന്നാൽ അത് അമോഘം അല്ല, വ്യർത്ഥല്ല. മഹാത്മാക്കളെ കണ്ടുമുട്ടാനും തിരിച്ചറിയാനും ഒക്കെ വളരെ പ്രയാസാണ്. തിരിച്ചറിഞ്ഞാലോ അവരുടെ സ്വാധീനം നമ്മളെ ഉന്നതിയിലെത്തിക്കും എന്നാണ്. മഹാത്മാക്കളെ കാണുന്നത് തന്നെ പുണ്യാണ് എന്നാണ്. അതിനെല്ലാം തന്നെ ഈശ്വരാനുഗ്രഹം നമുക്ക് വേണം. ഈ സംസാര സാഗരം തരണം ചെയ്യിക്കാൻ നല്ലൊരു ഗുരുവിന് സാധിക്കും. അപ്പൊ ഒരു ഭക്തനെ കണ്ടുമുട്ടുന്നതാണ് നമ്മുടെ ആത്മീയ പുരോഗതി, ആത്മീയ പാതയിലുള്ള നമ്മുടെ തുടക്കം തന്നെ. ഭക്തന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യത്തെക്കാളും വിലയേറിയതാണ് ഒരു ഭക്തന്റെ കാരുണ്യം. അപ്പൊ എപ്പോഴും നമ്മള് ഭഗവാനെയും ഭഗവത് ഭക്തരെയും ഒക്കെ ആരാധിക്കാൻ ശ്രമിക്കുക. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ കൃഷ്ണൻ 500 വർഷം മുമ്പ് അവതരിച്ചു. നമുക്കറിയാം രാധാറാണിയുടെ ഭാവത്തില് ഭക്തി എന്താണ് എന്നറിയാനാണ്. രാധാറാണിക്ക് പ്രേമഭക്തിയാണ് കൃഷ്ണനോട്. ഇപ്പോ കൽക്കണ്ടത്തിന്റെ മധുരം ഉറുമ്പിനറിയാം അല്ലെ, കൽക്കണ്ടത്തിന് എത്ര മധുരാണ് എന്ന്. കൽക്കണ്ടത്തിന് അറിഞ്ഞുകൂടാ എന്താണ് ഈ ഉറുമ്പുകളൊക്കെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് എന്ന് കൽക്കണ്ടത്തിന് അറിഞ്ഞുകൂടാ. അതറിയാൻ വേണ്ടിയിട്ട്, ആ ഭക്തി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് അല്ലേ, കൃഷ്ണഭക്തി അതറിയാനായിട്ടാണ് 500 വർഷം മുമ്പ് കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇനി ഒരേ ഒരു അധ്യായം കൂടിയേ നമ്മൾ നോക്കാനുള്ളൂ അല്ലേ, ബാക്കിയെല്ലാം നമ്മൾ നോക്കി. മാതാജി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നമ്മൾ ഈ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോ കുത്തുകൾ വരുമല്ലോ, വിസർഗ, അവിടെ നമ്മൾ വിസർഗമായിട്ട് ഹാ എന്നുള്ളത് ഉച്ചരിച്ച് ചേർക്കണോ? അത് ശ്ലോകമായിട്ട് ചൊല്ലുമ്പോ ഉച്ചരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ നടുവിൽ വരണതൊന്നും ഉച്ചരിക്കേണ്ടതില്ല. ചിലവര് ഉച്ചരിക്കുന്നുണ്ട്. അല്ല, ഇവിടെ ഒരു സ്ഥലത്ത് ഇത് ഗീതാ ഇതുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് വിസർഗം വരുന്നിടത്തെല്ലാം ഹാ ചേർക്കുന്നു. ചേർത്ത് വായിക്കുന്നവരും ഉണ്ട്. അത് ഒരു ശ്ലോകത്തിന്റെ അവസാനത്തിൽ വരുമ്പോ ഉച്ചരിക്കുന്നവരുണ്ട്, ഇടയിൽ വരുമ്പോ ഉച്ചരിക്കില്ല ഒട്ടും. ഇന്നത്തെ ക്വസ്റ്റ്യൻ ആരാണ് എഴുതിയത്? വായിച്ചോളൂ. മാതാജി. വായിക്കൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമ ഗുണങ്ങളിൽ ഏതാണ് ഇവരിൽ കാണുന്നത്? രണ്ടാം ചോദ്യം, ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ്? വിശ്വാസം. ദൃഢവിശ്വാസം, ഭഗവാനില് ഭഗവാന്റെ വാക്കുകളിലൊക്കെ ഉള്ള ദൃഢവിശ്വാസം. ശ്ലോകം 4 എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തപോഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അതെ. ഓരോ ഗുണത്തിലുള്ളവരുടെയും ഭക്ഷണശീലങ്ങള് ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം, ആരോഗ്യം, സന്തുഷ്ടി, സംതൃപ്തി വളർത്തുന്നതും രസവത്തും പ്രീതികരവും സിഗ്നവും ആസ്വാദവുമായ ആഹാരം സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമാണ്. കയ്പ, പുളി, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നീ കൂടുതലുള്ള ആഹാരം രാജസ സ്വഭാവികൾക്കാണ് ഇഷ്ടം. 3 മണിക്കൂർ മുൻപ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങൾ താമസ പ്രധാനികൾ ഇഷ്ടപ്പെടുന്നു. പിന്നെ ഓരോ ഗുണത്തിലുള്ളവരെ യജ്ഞമാണ്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധയായതും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. ഭൗതികമായ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമാണ്. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും
വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണക്കാർക്കുള്ളത്. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം എന്താണ്? കർത്തവ്യം എന്ന ബോധത്തെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സ്വാത്വികം. എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദര കൂടാതെയും അവജ്ഞയോടെ നൽകപ്പെടുന്നതാണ് താമസമാണ്. ഏഴാമത്തെ ചോദ്യം, ഓരോ ഗുണത്തിലുള്ളവരുടെയും തപസ്. 3 വിധം തപസ്സുണ്ട്. ആ തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെയും ആഗ്രഹിക്കുന്ന പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമാണ്.